ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കോൺ റെസിപ്പിയാണ്. കോൺ കൊണ്ടുള്ള ഒരു കട്ട്ലെറ്റ് എന്ന് നമുക്ക് പറയാം, കോൺ നഗറ്റ്സ് എന്നും പറയാം. ഇത് ഇസ്രായേലികളുടെ ഒരു ഫുഡാണ്. ഇവിടെ കോണിന് തിരാസ് എന്നാണ് പറയുന്നത്. ഈ തിരാസ് വെച്ചിട്ട് നമുക്കൊരു ഇവരുടെ രീതിയിലുള്ള ഒരു സ്നീസലാണ് തയ്യാറാക്കുന്നത്. അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള രണ്ട് കോണാണ് എടുത്തിട്ടുള്ളത്. കോണിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിലുള്ള നാരുകളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് എടുത്ത് മാറ്റണം. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് 5 മിനിറ്റ് ഒന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അല്ലികളെല്ലാം ഒന്ന് അറുത്തെടുക്കാം. ഞാൻ ഇതിൻ്റെ അല്ലികൾ അറുത്തെടുക്കുകയാണ്. ചിലർ നമുക്ക് ഇത് കുക്ക് ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് പുഴുങ്ങിയില്ല, ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം മാത്രമാണ് ഞാനിങ്ങനെ അല്ലികൾ എടുക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഞാൻ ഇതെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ചതച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ട് ഞാൻ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അരഞ്ഞ് വരണ്ട. ഇനി അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കോണിൻ്റെ, നമുക്ക് റവ ഉണ്ടല്ലോ, റവ അതിവിടെ കിട്ടും, അത് ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. അതായത് ഈ കളറ് മാറാതിരിക്കാനാണ് ഇത് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. കോണിൻ്റെ സ്റ്റാർച്ച് ചേർത്ത് കൊടുത്താൽ കളർ മാറും, അതുകൊണ്ട് തന്നെയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഇപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് നമുക്കൊരു കട്ട്ലെറ്റിൻ്റെ ആകൃതിയിൽ നമുക്കതൊന്ന് പരത്തിയെടുക്കാം കയ്യിൽ വെച്ചിട്ട്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലെടുക്കാം. ഞാനൊരു കട്ട്ലെറ്റിൻ്റെ മോഡലിലാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. സ്വല്പം ഓവൽ ഷേപ്പിലാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഒന്ന് ഞാൻ ഈ മോഡലിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇസ്രായേലികൾ കഴിക്കുന്നതാകുന്നത് കൊണ്ട് ഇവിടെ ഉള്ളവർ അങ്ങനെ സ്പൈസസ് ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ഇതിന് സ്നീസൽ എന്ന് പറയും, അതായത് തിരാസ് സ്നീസൽ എന്നും പറയും. ഇതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായ ബ്രെഡ് ക്രംസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പൊട്ടിപ്പോകരുത്, സൂക്ഷിച്ച് ചെയ്തെടുക്കണം. ഞാൻ ഇതെല്ലാം തന്നെ ഇങ്ങനെയൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, ഇനി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാനൊക്കെ. നമുക്കിത് ഈവനിങ് സ്നാക്സായിട്ടൊക്കെ യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും ഇത്. പെട്ടെന്ന് തന്നെ നമുക്കിതുണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് പറ്റിയാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്.
അതേപോലെ അത് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ല ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാൻ പോവുകയാണ്. എൻ്റെ കയ്യിലുള്ളത് ഇലക്ട്രിക് സ്റ്റൗ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് നമുക്ക് ചൂട് കിട്ടുകയില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിന്ന് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്തു മാറ്റാം. ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിനി അതൊരു സെർവിങ് ഡിഷിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണുവരെ, ബൈ.